നമസ്കാരം, ഞാൻ സിമി ജസ്റ്റോ. യു എസ് വീക്ക്ലി റൗണ്ടപ്പ് പവേർഡ് ബൈ PSG ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഈ ആഴ്ചത്തെ ഹൈലൈറ്റ്: അമേരിക്കൻ മലയാളികൾക്ക് അഭിമാനമായി മേരിലാൻഡിലെ തെക്കോമ പാർക്ക് പോലീസ് വകുപ്പിന്റെ ഡെപ്യൂട്ടി ചീഫായി ഷിബു ഫിലിപ്പോ സ്ഥാനമേറ്റു. ന്യൂയോർക്കിലെ ചാരിറ്റി സംഘടനയായ എക്കോയുടെ ആനുവൽ ചാരിറ്റി ഡിന്നറിന്റെ വിശേഷങ്ങൾ. ഷിക്കാഗോയിൽ നിന്നുള്ള എക്യുമിനിക്കൽ കൗൺസിൽ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ദൃശ്യങ്ങൾ. ക്രിസ്മസ് ഹോളിഡേക്ക് ഉപയോഗിക്കാവുന്ന കാഷ്യൂ ട്രയാംഗിൾ കുക്കികളുമായി അമേരിക്കൻ കിച്ചണിൽ ഷിബി തോമസ്. മേരിലാൻഡിൽ അമേരിക്കൻ മലയാളികൾക്ക് അഭിമാനമായിക്കൊണ്ട് ഉന്നത പദവിയിലേക്ക് ഒരു മലയാളി പോലീസ് ഓഫീസർ എത്തിയിരിക്കുന്നു. ടെക്കോമ പാർക്ക് പോലീസിൽ 3-സ്റ്റാർ റാങ്കുള്ള ഡെപ്യൂട്ടി പോലീസ് ചീഫായി നിയമിതനായ ഷിബു ഫിലിപ്പോസ് ആണ് മലയാളി സമൂഹത്തിന് അഭിമാനമായത്. കഴിഞ്ഞ 25 വർഷങ്ങളായി മേരിലാൻഡിൽ ടെക്കോമ പാർക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ വിവിധ തസ്തികളിലായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. മേരിലാൻഡിൽ നിന്നും ജിനോ ജേക്കബ് പകർത്തിയ ദൃശ്യങ്ങളിലേക്ക്. Good evening. My name is Shibu Philippos. I'm the newly appointed deputy chief for the city of Thekkemala Park. I'm proud to be a member of the Malayali community serving the city of Thekkemala Park, and I look forward to meeting all the officers of the department and all the members of the community. Good evening. I just want to say my name is Michael Caravilla, chief of police with Brookfield Police in Brookfield, Illinois, and with all our brothers and sister of AMLEU, I just want to say a word of congratulations and encouragement to you, Shibu, as deputy chief of police here in Thekkemala Park. Yangale ellavarude ettum proud aayittulla oru moment aanu idu. Idu koodalum ingeneyulla situations undaagunna njan prarthikkunnu. Thekkemala Park police departmentil vechu nadathapetta chadangil Mr. Shibu Philippo sthanam ettedutu. Nagarathinte mayor Telisha CRC, പോലീസ് ചീഫ് അഞ്ജനോയോ ഡിവോ, കുടുംബാംഗങ്ങൾ, ഏതാനും മലയാളി പോലീസ് ഓഫീസർമാർ എന്നിവരും സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്തു. As I said earlier, it's an honor to have both of them here. I'm going to get into Shibu Philippos's bio, and it might take me a while. It is long. Shibu Philippos is a 25-year law enforcement veteran. He began his career with the University of Maryland Police Department in 1997. It takes people like you and all of the family members and friends and colleagues that are here to ensure that we are debunking the myth that policing cannot be done in a collaborative way, in a way that ensures justice for everyone. So again, thank you so much for coming out tonight, and I look forward to swearing you both in. I state your name. Shibu Philippos. Do affirm. Under the penalties of perjury. That I will faithfully. Perform those duties assigned to me. As Deputy Chief of Police. For the City of Thekkemala Park, Maryland. That I will uphold the Constitution. Of the United States. And of the State of Maryland. That I will obey the commands. Of my superiors. And abide by all the rules. Policies and procedures. Of the Police Department. That. Without prejudice or partiality. I will perform my duties. And enforce all laws. Within the city of Thekkemala Park. And where I may otherwise have jurisdiction. And that I hereby acknowledge. And accept this appointment. As a public trust. Requiring honesty and diligence. Perfect. Congratulations. Thank you. I definitely want to thank Chief of All for showing his trust into myself and Shibu Philippos. We're going to do our best. We're going to try to make you proud. We're going to try to serve this community admirably. And I think Sammy Abbott would be proud to see an immigrant from Kerala, South India, standing before you at this podium today, addressing you as the Deputy Police Chief of Thekkemala Park. Secondly, as a Keralite immigrant, this is a momentous occasion for our South Asian Indian community.
that demonstrates how barriers continue to be broken for minorities in this great country, this state, and how Thekkemala Park has made it possible. The promises and ideals of the American dream are a reality today. Lastly, I want to share a little bit of my life philosophy. You know, as the news of my selection as the deputy chief began to spread, I received many calls and well wishes that included the statement that this was well deserved and I earned this success. Two of my very mischievous youth, one ends up as the deputy chief of police in Thekkemala Park, and the other is a pastor in Chicago. Really? Praise God. We are so grateful for the elevation that God has given to him. We are delighted to meet his partner and the head, and we will be continuing to look for support from the police department. I'm always hiring part-time police. Thank you. As long as I've known Shibu, he's always wanted to be a police officer, police auxiliary, pulling that card out to try to get out of things and to get into places. And so I think the statute of limitations is over. So we were young and mischievous, and but I'm very grateful and very proud of you and so thankful to call you brother. Your children are like my nieces and nephews, and we're so thankful we can raise our kids together. We love you and your family and just incredibly honored and very thankful that he's got a chief like you. തോമസ് ജോയ്, ബ്രൂക്ക്ഫീൽഡ് പോലീസ് ചീഫ് മൈക്ക് കുരുവിള എന്നിവരും പിതാവ് ജോൺ ഫിലിപ്പോസ്, മാതാവ് എലിയാമ്മ ഫിലിപ്പോസ്, ഭാര്യ ബീന ഫിലിപ്പോസ്, മക്കൾ ഡാനിയൽ, ദിവ്യ, ധന്യ തുടങ്ങി കുടുംബാംഗങ്ങൾ എല്ലാവരും തന്നെ അമേരിക്കൻ മലയാളികൾക്ക് തന്നെ അഭിമാനമായ ഈ ചടങ്ങിൽ പങ്കെടുത്തു. ഹലോ, ഐ എം ബീന ഫിലിപ്പോസ്. ഐ ആം ദി വൈഫ് ഓഫ് ഷിബു ഫിലിപ്പോസ്, ദി ന്യൂലി അപ്പോയിന്റഡ് Deputy Chief of the City of Thekkemala Park of Maryland. I am very proud of you, and I'm very proud of this new accomplishment, especially for our Malayali community. We look forward to working within the Thekkemala Park, and thank you for your support. ന്യൂയോർക്കിലെ പ്രമുഖ ചാരിറ്റി സംഘടനയായ എക്കോയുടെ വാർഷിക ഡിന്നർ മീറ്റിംഗും ഹ്യൂമാനിറ്റേറിയൻ അവാർഡ് ദാനവും പ്രൗഢഗംഭീരമായി നടത്തപ്പെട്ടു. ജെറിക്കോയിലുള്ള കോട്ട്ലിയൻ റെസ്റ്റോറൻറ്റിൽ നടന്ന ഡിന്നർ സന്ധ്യയിൽ സമൂഹത്തിലെ രാഷ്ട്രീയ സാമൂഹിക ചലച്ചിത്ര രംഗത്തെ നിരവധി പേർ പങ്കെടുത്തു. അമേരിക്കൻ സിനിമാ ടി വി സീരിയൽ രംഗത്തെ അഭിനേതാവ് സ്റ്റീഫൻ ബാൽഡ്വിൻ, ന്യൂയോർക്ക് സ്റ്റേറ്റ് സെനറ്റർ കെവിൻ തോമസ് തുടങ്ങി നിരവധി പ്രമുഖർ മീറ്റിംഗിൽ പങ്കെടുത്തു. ന്യൂയോർക്കിൽ നിന്നും മാത്യു ഈശോ പകർത്തിയ ദൃശ്യങ്ങളിലേക്ക്. Welcome each one of you came here to support this noble cause. We are so grateful that you are participating with us. Thank you for your friends and support. Program director, Blue Ocean Wealth Solutions financial advisor umaya Sabu Lukos, everyone yogathilekku swagatham aashikkunnu. Thank you very much. Sabu mentioned everybody whom we needed to mention. I think if we missed anybody, please accept our hearty welcome. Mahatma Gandhi, ECHO chairman and executive director maya Dr. Thomas Mathew, ECHO-ile pravartanangale kurichu samsarichu. Is to lose yourself in service of others. That's the motto behind ECHO. I would like to end my talk by a quote from Winston Churchill. We make a living by what we get. We make a life by what we give. Good night and have a great evening. Thank you very much. He has his indie feature drama, The Least of These, based on a true story of missionary Graham Staines, who was martyred in India in 1999, and which is available worldwide. He recently started his charity, Humble Resource, and our chief guest speaker is Stephen Baldwin. Mr. Stephen, I would like to invite you to the podium, and everything is now yours. ECHO is amazing. ECHO is obviously doing wonderful work.
But what does the word echo mean? It means a source of energy that starts and it goes out and it comes back. An echo is something, a sound that goes out and you hear when the sound comes back. He has helped them construct the building also. Now Ashraya organization of charity currently serves more than 2,000 people in different need of mental health, the poor and the destitute. He is very much involved in the charity work in Yonkers through the Yonkers Rotary Club. John's philosophy is to give the remaining to the needy. He started giving small amounts from poverty. When he got more, he started giving more. Ladies and gentlemen, here is George John Kalu. പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തികളെ ആദരിക്കുന്നതിനായി എക്കോ കഴിഞ്ഞ വർഷം മുതൽ നടപ്പിലാക്കിയ എക്കോ ഹ്യൂമാനിറ്റേറിയൻ അവാർഡിന് ജോർജ് ജോൺ കല്ലൂർ അർഹനായി. I want to thank Sabu, which whom I know for a long time, and Dr. Mathew. I came to Kerala Samajam here with Dr. Mudugar. It was inspired by Karagapalli. You all know Karagapalli. He is the one who made me known to other people. Because I was a quiet guy, I just do my business, I do whatever I can. That is the way I led my life until today. So now I'm exposed, which I'm not happy about, I tell the truth. Award is good. This award, I thank Echo for the great job what he are doing. I met Steve recently through Nova. He is one of the nice businessmen in Rockland County. Say one about Stanley Mathew. He's like my younger brother. He called me uncle. And he's also at my office. But we did a nice job in Wayanad a long time back when the flood happens. I never ask money from anybody. Whatever God gave me, I just spare. That's all I used to. So he voluntarily came in. I was going to do a small thing, but he voluntarily came in and donated a nice chunk and said, Uncle, let's do it big time. We're all here gathered, whether you know we work in engineering or we are medical doctors or we're public officials. We are here to serve others, to help others. I'm so honored to be the first South Asian, first Malayali state senator here in New York, and I am so proud to represent this community. Thank you.
പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന എക്കോ എന്ന സംഘടനയ്ക്ക് നൽകിത്തരുന്ന എല്ലാ പ്രോത്സാഹനങ്ങൾക്കും വിലയേറി നന്ദി അർപ്പിക്കുന്നു. എല്ലാവർക്കും എക്കോയുടെ നാമത്തിലുള്ള പുതുവർഷരാശംസകളും ക്രിസ്മസ് ആശംസകളും ഈ സമയത്ത് അർപ്പിക്കുന്നു. താങ്ക് യു. യു എസ് വീക്ക്ലി റൗണ്ട് അപ്പ് പവേർഡ് ബൈ PSG ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന് ഇനിയൊരിടവേള. Griffey's Law Firm, Chicago. Trusted name for work injuries and personal injury cases, wrongful death cases and much more. Ensuring aggressive financial results. Attorney Stephen Griffey's. Serious lawyer for serious cases. We want a long-term relationship with you. Call us 312-855-0511. Griffey's Law Firm Limited. www.griffeyslaw.com. Citywide Mortgage of America Corp. Mortgage experts serving Illinois, Florida, and California. Committed to provide high-quality home loans, lowest mortgage rates in the market. Specialized services for first-time home buyers. Conventional, FHA, VA loans, and jumbo loans. Refinance and cash out refinance. Home loan experts dedicated to making sure your home purchase or refinance experience is top-notch. We deliver what we promise. Visit www.citywidema.com. ഷിക്കാഗോയിലെ എക്യുമെനിക്കൽ കൗൺസിലിന്റെ 39th എക്യുമെനിക്കൽ ക്രിസ്മസ് ആഘോഷങ്ങൾ വൈവിധ്യമാർന്ന പരിപാടികളോടെ നടത്തപ്പെട്ടു. എക്യുമെനിക്കൽ കൗൺസിൽ പ്രസിഡന്റ് റവറൻഡ് ഫാദർ തോമസ് മുളവനാലിന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനത്തിൽ ഷിക്കാഗോ സീറോ മലബാർ രൂപതയുടെ മെത്രാനായ ജോയ് ആലപ്പാട്ട് പിതാവ് ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ക്രിസ്മസിന്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഷിക്കാഗോയിലെ ക്രൈസ്തവ സഭകൾ ഒന്നിച്ചപ്പോൾ വർണ്ണശബളമായ ഒരു ആഘോഷരാവാണ് ഷിക്കാഗോ മലയാളി സമൂഹത്തിന് ലഭിച്ചത്. യു എസ് വീക്ക്ലി റൗണ്ട് അപ്പ് അവാർഡ് ബൈ PSG ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന് വേണ്ടി നിർമ്മൽ ജോൺ പകർത്തിയ ദൃശ്യങ്ങളിലേക്ക്. ഒമ്പതാമത് ക്രിസ്മസ് ആഘോഷം പതിവ് പോലെ വൈവിധ്യമാർന്ന പരിപാടികൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. നയന മനോഹരവും ശ്രവണ സുന്ദരവുമായ ക്രിസ്മസ് സ്ക്വയറുകളും ഹരോൾ ഗാനങ്ങളും നൃത്താവിഷ്കാരങ്ങളും കിറ്റുകളും ക്രിസ്മസ് ആഘോഷങ്ങളെ വർണ്ണശബളമാക്കി. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും ക്രിസ്മസ് പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ റവറൻഡ് ഫാദർ ഹാം ജോസഫ്, ജനറൽ കൺവീനർ ആൻഡോ കാവാലക്കൽ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രോഗ്രാം കമ്മിറ്റിയും ഇത്തവണത്തെ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് ചുക്കാൻ പിടിച്ചു. നമ്മൾ വന്നിരിക്കുകയാണ് വീണ്ടും ഈ ഒരു ക്രിസ്മസ് സെലിബ്രേഷനിലേക്ക്. The most awaited program for ecumenical fellowship.
എല്ലാ ഒരുക്കങ്ങളും ഭംഗിയായി നടത്തുവാൻ ദൈവം സഹായിച്ചു. എല്ലാ വർഷത്തേക്കാൾ ഭംഗിയായി തന്നെ ഓരോ പരിപാടിയും കൊണ്ടുവന്നു. അനേക പള്ളികൾ അവരുടെ പരിപാടികൾ, അതുപോലെ തന്നെ കലാസംഘടനകൾ അവരുടെ പരിപാടികൾ എല്ലാം ഭംഗിയാക്കാൻ സാധിച്ചു. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മലയാളികൾക്കും എക്കുമെനിക്കൽ ഫെലോഷിപ്പ് ഓഫ് ഇന്ത്യൻ ചർച്ചസ് ഇൻ പെൻസിൽവേനിയയുടെ ഒരു ക്രിസ്മസ് ന്യൂഇയർ ആശംസകൾ. ഇതിനെ സഹായിച്ച എല്ലാ സ്പോൺസേഴ്സും ഇതിന്റെ നടത്തിപ്പിന് എല്ലാ കമ്മിറ്റിക്കാരോടും എല്ലാവരോടും ഉള്ള പ്രത്യേക നന്ദി അറിയിക്കുന്നു. യു എസ് വീക്ക്ലി റൗണ്ട് അപ്പ് പവേർഡ് ബൈ PSG ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന് മറ്റൊരു ഇടവേള കൂടി. പ്ലീസ് സ്റ്റേ വിത്ത് അസ്. Griffey's Law Firm, Chicago. Trusted name for work injuries and personal injury cases, wrongful death cases and much more. Ensuring aggressive financial results. Attorney Stephen Griffey's. Serious lawyer for serious cases. We want a long-term relationship with you. Call us 312-855-0511. Griffey's Law Firm Limited. www.griffeyslaw.com. PSG Group of Companies in American Kitchen. Welcome to American Kitchen. ഞാൻ ഷിബി തോമസ്. 2022 ഡിസംബർ മാസത്തിൽ എത്തിയിരിക്കുകയാണ് നമ്മൾ. ക്രിസ്മസിനായി ഒരുങ്ങുന്ന ഈ സമയത്ത് വീടുകളിൽ കുക്കീസും കേക്കും ബേക്ക് ചെയ്യാത്തവരായി ആരും കാണില്ല. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു കാഷ്യൂ ട്രയാംഗിൾ കുക്കീസിന്റെ റെസിപ്പിയാണ്. ഈ കുക്കീസിന് രണ്ട് ലെയേഴ്സ് ആണ് ഉള്ളത്. ബേസ് ലെയറായിട്ട് വരുന്നത് ഒരു ഷോർട്ട് ബ്രെഡിൻ്റെ കുക്കി ലെയറും അതിൻ്റെ മുകളിലായിട്ട് കാഷ്യൂസിൻ്റെ ഒരു ലെയറുമാണ്. ഇതിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ഒരു കപ്പ് ബട്ടറ് അൺസോൾട്ടഡ് റൂം ടെമ്പറേച്ചറിലുള്ളത്, ഒരു കപ്പ് ഷുഗർ, ഒരു മുട്ട റൂം ടെമ്പറേച്ചറിലുള്ളത്, രണ്ട് കപ്പ് ഓൾ പർപ്പസ് ഫ്ലവർ, ഒരു ടീസ്പൂൺ വനില എക്സ്ട്രാക്റ്റ്, ഒരു കപ്പ് ഫൈൻലി ചോപ്ഡ് കാഷ്യൂസ്. ആദ്യമായി മുട്ട നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. എഗ് യോക്കും എഗ് വൈറ്റും സെപ്പറേറ്റ് ചെയ്തൊന്ന് എടുക്കണം. ഈ കുക്കിയുടെ ഡോ ഞാൻ ഒരു സ്റ്റാൻഡ് മിക്സറിനകത്താണ് തയ്യാറാക്കുന്നത്. അതിന് ആദ്യമായിട്ട് നമുക്ക് ഈ റൂം ടെമ്പറേച്ചറുള്ള ബട്ടറും ഷുഗറും എഗിൻ്റെ യോക്കും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഷുഗറും ബട്ടറും ബീറ്റ് ചെയ്തതിലോട്ട് എഗ് യോക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല ക്രീമായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. സൈഡ്സ് ഒന്ന് സ്ക്രേപ്പ് ചെയ്ത് കൊടുക്കാം. ഫ്ലേവറിങ്ങിനായിട്ട് വനില എക്സ്ട്രാക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. വനില ആഡ് ചെയ്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഈ ഓൾ പർപ്പസ് ഫ്ലവറ് ബാച്ചസ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ എല്ലാ ഫ്ലവറും അതിനകത്ത് ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഡോ ഇവിടെ നന്നായി ബീറ്റ് ചെയ്ത് എടുത്ത് കഴിഞ്ഞു. കുക്കി ഡോ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇതുപോലെ നല്ല ടൈറ്റ് ആയിട്ടുള്ള ഒരു ഷോർട്ട് ബ്രെഡിൻ്റെ കുക്കി ഡോ പോലെ ആവണം ഈ കുക്കി ഡോ തയ്യാറാക്കി എടുക്കാനായിട്ട്. അഥവാ ഒരുപാട് ലൂസ് ആണെങ്കിൽ കുറച്ച് നേരം ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ മതി. അന്നേരം അത് ഡോ ടൈറ്റൻ ആകും. ഈ കുക്കിയുടെ ബേസ് ഇതുപോലുള്ള ഒരു 15x10 inch ബേക്കിംഗ് പാനിനകത്താണ്, ബേക്കിംഗ് ഷീറ്റോ അല്ലെങ്കിൽ ജെല്ലി റോൾ പാനിനകത്താണ് ഞാൻ തയ്യാറാക്കുന്നത്. ആദ്യമായിട്ട് ഇതിലേക്ക് ഒരു പാർഷ്മെൻ്റ് പേപ്പർ ഇട്ട ഈ
ബേക്കിംഗ് ഷീറ്റിലേക്ക് നമുക്ക് ഈ ഡോ ട്രാൻസ്ഫർ ചെയ്തിട്ട് ഒന്ന് നിരത്തിയെടുക്കണം. എല്ലാ സൈഡും കോർണേഴ്സും എല്ലാം നല്ലപോലെ ഈവനാക്കി എടുക്കണം. ഒന്നെങ്കിൽ ഒരു റോളിംഗ് പിന്നിട്ട് നമുക്ക് ഇത് ചെയ്യാം, അല്ലെങ്കിൽ കൈ കൊണ്ട് പ്രസ് ചെയ്തെടുത്താലും മതി. കൈ വെച്ച് ഇത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ക്ലീൻ ഹാൻഡ് വെച്ച് ഈ ഫ്ലവറിനകത്തൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. കുറച്ച് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ മുകളിലായിട്ട് ഒരു വാക്സ് പേപ്പർ ഇട്ടിട്ട് നമുക്കൊന്ന് റോൾ ചെയ്യാം. റോൾ ചെയ്ത ഡോ തിരിച്ച് നമുക്ക് ഈ ബേക്കിംഗ് ഷീറ്റിലേക്ക് തന്നെ ട്രാൻസ്ഫർ ചെയ്യാം. എന്നിട്ട് സൈഡ്സ് എല്ലാം ഒന്ന് നല്ലതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിരുന്ന എഗ് വൈറ്റ് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. കുക്കീസിന് നല്ലൊരു ഗ്ലേസ് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആഡ് ചെയ്യുന്ന കാഷ്യൂസ് ഇതിനോട് സ്റ്റിക്ക് ചെയ്തിരിക്കുകയും ചെയ്യും. ഇങ്ങനെ ചെയ്യുമ്പോൾ എഗ് വൈറ്റ് നന്നായിട്ട് അപ്ലൈ ചെയ്തു ഈ കുക്കി ബേസിൻ്റെ മുകളിൽ. ഇനിയും നമുക്ക് കാഷ്യൂസ്, ഈ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന കാഷ്യൂസ് ഇതിൻ്റെ മുകളിൽ ആഡ് ചെയ്തിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഈവനായിട്ട് സ്പ്രെഡ് ചെയ്യണം. ഈ കുക്കീസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഉപയോഗിച്ച് തയ്യാറാക്കാവുന്നതാണ്. പിസ്റ്റാഷ്യോസ്, ആമൻഡ്സ്, ഹേസൽ നട്ട് ഒക്കെ നല്ലൊരു ഓപ്ഷനാണ്. ഇത് നന്നായി ഫിംഗർ ടിപ്പ് വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കാം. ഈ കുക്കീസ് 275 ഡിഗ്രി ഫാരൻഹൈറ്റ് അഥവാ 135 ഡിഗ്രി സെൽഷ്യസിൽ 1 hourലാണ് ബേക്ക് ചെയ്തെടുക്കേണ്ടത്. ഇത് ബേക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ മുകളിൽ നല്ലൊരു ഗോൾഡൻ യെല്ലോ കളർ വരും. ആ കളർ വന്നില്ലെങ്കിൽ ഒരു 10 മിനിറ്റ്സ് അഡീഷണൽ ബേക്ക് ചെയ്താൽ മതി. കുക്കീസ് ഇവിടെ ബേക്കായി കഴിഞ്ഞു. ഇത് അല്പനേരം തണുക്കാനായിട്ട് വെക്കാം. 5-6 മിനിറ്റ് തണുക്കാൻ വെച്ചാൽ മതി. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. ഇത് വാമായിട്ടിരിക്കുമ്പോൾ തന്നെ കട്ട് ചെയ്തെടുക്കണം. കുക്കീസ് 5 മിനിറ്റ് ഒന്ന് തണുത്ത് കഴിഞ്ഞു. ഇത് ചൂടായിരിക്കുമ്പം സോഫ്റ്റ് ആയിരിക്കും. അന്നേരം തന്നെ നമ്മളൊന്ന് സ്കോർ ചെയ്ത് വെക്കാം. ഡയഗണലി കട്ട് ചെയ്തിട്ട് ഓരോ കുക്കീസിനെയും പിന്നെയും ഹാഫായിട്ട് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു ട്രയാങ്കിൾ ഷേപ്പിൽ ഈ കുക്കീസ് കിട്ടും. അതിപ്പോൾ തന്നെ വാമായിരിക്കുമ്പോൾ തന്നെ അത് സ്കോർ ചെയ്ത് വെക്കാം. പിന്നെ ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്കത് മുറിച്ചെടുക്കാം. ഈസി ആയിരിക്കും. ഒരുപാട് പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ സോഫ്റ്റ് ആയിരിക്കും, അതുകൊണ്ട് എളുപ്പം നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെയല്ലാതെ സ്ക്വയറായിട്ട് ഓരോ പീസ് കട്ട് ചെയ്തിട്ട് അതിനെ പിന്നെ ഹാഫ് ആക്കിയാലും നമുക്ക് ഡയഗണലി കട്ട് ചെയ്താൽ ട്രയാങ്കിൾസ് ആയിട്ട് കിട്ടും. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഈ കുക്കീസ് നന്നായി തണുക്കാനായിട്ട് അനുവദിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ലിഫ്റ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അത് ക്രംബിൾ ചെയ്ത് പോകും. അത് നന്നായിട്ട് തണുത്ത് കഴിഞ്ഞാലേ അത് ക്രിസ്പി ആകത്തുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ക്രിസ്മസിനെ വരവേൽക്കാനായി തയ്യാറെടുക്കുന്ന ഈ സമയത്ത് ഡിസേർട്ട്സിൻ്റെ കൂട്ടത്തിൽ ഈ റെസിപ്പിയുടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വ്യത്യസ്ത റെസിപ്പിയുമായി ഞാൻ വരുന്നത് വരെ സ്റ്റേ ട്യൂൺ ടു അമേരിക്കൻ കിച്ചൺ. യുഎസ് വീക്ക്ലി റൗണ്ട് അപ്പ് അവേർഡ് ബൈ PSG ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവായി ഏഷ്യനെറ്റ് യു എസ് വീക്ക്ലി റൗണ്ടപ്പ് എന്ന ഫേസ്ബുക്ക് പേജിലൂടെയോ ഏഷ്യനെറ്റ് US@gmail.com എന്ന ഇമെയിലൂടെയോ 7324299529 എന്ന വാട്സപ്പ് നമ്പറിലൂടെയോ ഞങ്ങളെ അറിയിക്കുക. മറ്റൊരു വൈവിധ്യമാർന്ന എപ്പിസോഡുമായി വീണ്ടും കാണാം അടുത്തയാഴ്ച. നന്ദി, നമസ്കാരം.